Mom. Hi friends, welcome to my YouTube channel. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ക്രാഫ്റ്റ് വർക്കാണ് കിളീനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നൂലുകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നൂലൊക്കെ ഇങ്ങനത്തെ നൂലാണ്. ഈ നൂല് ഇത് വൈറ്റും വലിയ നൂല്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ. പിന്നെ അവ ഞാനത് ചെയ്യാൻ പോവുക. നമ്മൾ ഇന്ന് ഒരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യുന്നത് അല്ലേ. ഇതേപോലത്തെ വൂളൻ ത്രെഡ് വെച്ചിട്ട് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ബേർഡ്സിനെ ഉണ്ടാക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഇത് സാധാ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള തിന്നായിട്ടുള്ള ത്രെഡല്ല, വൂളൻ ത്രെഡ് എന്നാണ് ഇതിന് പറയുന്നത്. നമുക്ക് ഷോപ്സിലൊക്കെ ഇഷ്ടംപോലെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് 2-3 നമ്മളെ ഇഷ്ടംപോലെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുത്തിട്ട് കുഞ്ഞു ക്യൂട്ട് ബേർഡ്സിനെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് മിന്നൂസ് എന്ന് കാണിച്ചു തരാൻ പോകുന്നത്. മിന്നൂസ് അല്ലേ കാണിക്കുന്നത്? ഓക്കെ, അപ്പോൾ ലെറ്റ്സ് സ്റ്റാർട്ട്. ആദ്യം നമ്മൾ ഇതുപോലുള്ള ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഒരു ബുക്കോ എന്തെങ്കിലും, ഇതേപോലത്തെ ഒരു ബുക്കോ എന്തെങ്കിലും എടുക്കാം. നമ്മൾ ചെറിയ ഒരു ബേർഡിനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള ബുക്കോ അല്ലെങ്കിൽ ഈ സൈസിലുള്ള കാർഡ്ബോർഡോ എന്തെങ്കിലും മതിയാവും. അങ്ങനെ ഒരു പീസ് കാർഡ്ബോർഡോ ബുക്കോ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറുള്ള വൂളൻ ത്രെഡ് എടുത്തിട്ട് ഇതേപോലെ ചുറ്റി കൊടുക്കാം. ഒരു 15 to 20 ടൈംസ് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു നൂലിൻ്റെ ഒരു സെറ്റ് കിട്ടും നമുക്ക്. ഇതുപോലെ ചുറ്റിയതിന് ശേഷം ആ കാർഡ്ബോർഡിൽ നിന്നോ ബുക്കിൽ നിന്നോ ആ നൂല് മെല്ലെ ഇതേപോലെ ഊരിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ 2 സൈഡും ഉണ്ടല്ലോ, 2 സൈഡും നമുക്ക് സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ എൻഡും കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു സെറ്റ് കിട്ടും. അങ്ങനെ ഇതേ പ്രോസസ്സ് നമ്മൾ ബാക്കി 2 കളറുള്ള ത്രെഡായിട്ടും ചെയ്യണം. ഇത് നിങ്ങൾക്ക് എത്ര കളേഴ്സാണ്, ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ബേർഡ്സിനെ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ 3 ഡിഫറെൻറ്റ് കളറായിട്ടുള്ള കളേഴ്സ് എടുക്കാം ത്രെഡ്. അല്ലെങ്കിൽ ഇപ്പോൾ 2 കളേഴ്സ് മതിയെങ്കിൽ 2 ഡിഫറെൻറ്റ് കളറുള്ള ത്രെഡ് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് റെഡും വൈറ്റും പിന്നെ ഒരു യെല്ലോ കളറുമാണ്. ഇങ്ങനെ ഇതുപോലെ 3 സെറ്റ് ഡിഫറെൻറ്റ് കളറിൽ നൂല് നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 കളർ, ഏതെങ്കിലും 2 കളറ് ത്രെഡ് എടുത്തിട്ട് ഇതേപോലെ ക്രോസ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ പ്ലസ് പോലെ വയ്ക്കുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെ വയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ ഓപ്പോസിറ്റ് മടക്കി കൊടുക്കുക. എനിക്ക് കറക്റ്റായിട്ട് വോയിസിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, വീഡിയോയിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇതേപോലെ മടക്കി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിന് ശേഷം 2 സൈഡും അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ത്രെഡ് വെച്ചിട്ട് തന്നെ നമ്മൾ കെട്ടി കൊടുക്കും. വൈറ്റ് ഭാഗത്തുള്ള ത്രെഡ് വൈറ്റ് നൂല് വെച്ചിട്ട് തന്നെ കെട്ടുക. അപ്പോൾ നമുക്കിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. ഐ മീൻ വേറൊരു കളർ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ആ നൂല് കെട്ടിയ നൂല് തന്നെ പ്രൊജക്റ്റ് ചെയ്ത കളർ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ വൈറ്റിൻ്റെ ഭാഗത്ത് ഇതേപോലെ മടക്കി വൈറ്റ് നൂല് വെച്ചിട്ട് തന്നെ കെട്ടുക. അതേപോലെ റെഡിൻ്റെ ഭാഗത്ത് റെഡ് നൂല് വെച്ചിട്ട് ഇതേപോലെ കെട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ 3ാമത്തെ കളറ് ത്രെഡ് എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കും. ഇതിൻ്റെ നമ്മളിപ്പോൾ കെട്ടിക്കൊടുത്ത 2 ത്രെഡിൻ്റെ മേലെ ഇങ്ങനെ വയ്ക്കാം.
എന്നിട്ട് ഒരു പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. ടിഷ്യൂ ആകുമ്പോൾ നമുക്ക് സോഫ്റ്റായിട്ട് ഒന്നും കൂടെ നമുക്ക് ഇതേപോലെ റൗണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ പേപ്പറാണ് വെച്ചിരിക്കുന്നത്. ടിഷ്യൂ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. ഇതേപോലത്തെ ഒരു പേപ്പറോ ടിഷ്യൂ എടുത്തിട്ട് ഈ മൂന്നാമത്തെ ത്രെഡ് വെച്ചതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ വെക്കുക. അതിന് ശേഷം മറ്റേ 2 കളറുള്ള ത്രെഡ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ആ പേപ്പർ ഉള്ളിലാവുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ യെല്ലോ കളർ 3rd ത്രെഡ് നമ്മൾ ആ പേപ്പർ കവർ ചെയ്യുന്ന രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മടക്കി ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അത് ബേർഡിൻ്റെ ബോഡി കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒരു ത്രെഡ് വെച്ചിട്ട് ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. അതായത് അതിൻ്റെ വാൽ ഭാഗം പോലെ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അവിടെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു കളർ ത്രെഡ് വെച്ചിട്ട് നോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കെട്ടുമ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആ റെഡ് ത്രെഡ് കുറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉള്ളിലോട്ടാവുന്ന രീതിയിൽ കെട്ടി കൊടുക്കണം. അപ്പോഴാണ് പെർഫെക്റ്റായിട്ട് നിൽക്കുള്ളൂ. എൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല, ചെറിയ ലെങ്ത് ഡിഫറൻസ് അങ്ങനെ അവിടെ ഇവിടെയും വരുന്നുണ്ട്. നിങ്ങൾ ഫസ്റ്റിൽ ത്രെഡ് കട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ ഒരേപോലെ ലെങ്ത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ മതി. പക്ഷെ ചെറിയ ഇൻപെർഫെക്ഷൻ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഭയങ്കര പെർഫെക്റ്റ് ആയാലേ ഭംഗി വരുള്ളൂ എന്നൊന്നുമില്ല. ഇതേപോലെ പൊങ്ങി നിൽക്കുന്നതൊക്കെ നമുക്ക് ഒരേ ലെങ്ത് ആക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. വാൽഭാഗം കട്ട് ചെയ്ത് നമുക്ക് ഒരേ ലെങ്ത് ആക്കാം. അതിന് ശേഷം നമുക്ക് കണ്ണ് വരച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ബ്ലാക്ക് മാർക്കറോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്കെച്ച് പെന്നോ എടുത്ത് ഇതേപോലെ കണ്ണ് വരയ്ക്കാം. അതാണ് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ബ്ലാക്ക് ബീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഇത് ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്തത് ഒരു ബ്ലാക്ക് മാർക്കർ വെച്ചിട്ട് കണ്ണ് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ കൊക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ ഇതേപോലെ ചെറിയൊരു പേപ്പർ എടുത്തിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ ബ്ലാക്ക് കളർ പേപ്പറോ അല്ലെങ്കിൽ വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് ബ്ലാക്ക് മാർക്കർ കൊണ്ട് കൊടുത്താലും മതി. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്ത് ഒരു ബീക്ക് പോലെ കൊക്ക് പോലെ ആക്കിയിട്ട് ഇതേപോലെ വൈറ്റ് ഗ്ലൂയോ ഫെവിക്കോളോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ബേർഡ് റെഡിയാണ്. ഭയങ്കര ഈസിയാണ്. നമുക്കിത് കാണുമ്പം കുറേ പ്രോസസ്സ് ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളെ ഇഷ്ടം പോലെ കളർഫുൾ ബേർഡാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 കളർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 2 കളർ മതി അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇനിയും കളർ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ മിന്നൂസും ഇതേപോലെ ഓരോ ക്രാഫ്റ്റ് വർക്കും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മിന്നൂസും ത്രെഡൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ, അതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ വെറുതെ എൻ്റെ കൂടെ കൂടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഈ ബേർഡിന് ഒരു കൂട് പോലെയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലത്തെ സ്റ്റിക്സ് എടുക്കാം. ഐസ്ക്രീം സ്റ്റിക്സോ അതിന് വേറെ എന്തോ പേരും പറയും കേട്ടോ. ഐസ്ക്രീം സ്റ്റിക്സ് ഇതേപോലെ കളർഫുള്ളായിട്ട് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ സ്റ്റിക്സ് മേടിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ബേർഡ്. നമ്മൾ ഈ സ്റ്റിക്സ് വെച്ചിട്ട് വാളിൽ ഇതേപോലെ കൂട് പോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തതാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. പിന്നെ 2-3 ഫ്ലവേഴ്സൊക്കെ കൊടുത്തു, ബട്ടർഫ്ലൈനെ കൊടുത്തു. ഈ ബട്ടർഫ്ലൈയും ബേർഡൊക്കെ ഉണ്ടാക്കാനും ബട്ടർഫ്ലൈയും ഫ്ലവർ ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അതിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണണം അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. പിന്നെ ഈ നേരത്തെ കണ്ട ഐസ്ക്രീം സ്റ്റിക്സ് വെച്ചിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ് അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത്. അതും ഭയങ്കര ഈസിയാണ്. സ്ക്വയർ പോലെ ഒട്ടിച്ചിട്ട് ഈ സ്റ്റിക്സ് ഒട്ടിച്ചിട്ട് ഇതേപോലത്തെ ഷേപ്സ് ഡയമണ്ട് ഷേപ്പിൽ അറേഞ്ച് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ അറിയിക്കണം. വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഇടണം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.